വെൽക്കം ടു DP വ്ളോഗ്സ്. ഇന്ന് നമ്മൾ ഈ ഗ്ലാസിനെ ഒരു മിനി വാട്ടർ ഹീറ്ററാക്കി മാറ്റാൻ പോകുന്നു. അപ്പം എല്ലാവർക്കും DP വ്ളോഗിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. രണ്ട് സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് രണ്ട് ബ്ലേഡ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നീളത്തിൽ കുറച്ച് വയർ കൊടുത്തിട്ടുണ്ട്. ആദ്യം നമ്മൾ ഒരു ബ്ലേഡ് എടുത്ത് അതിൻ്റെ അറ്റത്ത് നമ്മൾ ഈ വയർ കണക്ട് ചെയ്യണം. അപ്പം ഒരു വയറിൻ്റെ അറ്റത്ത് നമ്മളൊരു ബ്ലേഡ് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ രണ്ടാമത്തെ ബ്ലേഡ് എടുത്ത് ആ ബ്ലേഡിൻ്റെ അറ്റത്തും ഒരു വയർ കണക്ട് ചെയ്തു. ഇനി അടുത്ത് ചെയ്യാറുള്ളത്, നമ്മൾ സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്. ആ സ്റ്റിക്ക് ഈ ബ്ലേഡിൻ്റെ ഇടയ്ക്ക് ഈ കാണുന്നത് പോലെ കയറ്റി വയ്ക്കണം. ഒരു സ്റ്റിക്ക് ഇതുപോലെ വെച്ച് വേറെ സ്റ്റിക്ക് എടുത്ത് അതും ഇങ്ങനെ വെച്ച് ഇപ്പം നിങ്ങൾക്ക് കാണാം, ഈ രണ്ട് ബ്ലേഡും രണ്ട് സ്റ്റിക്കിൻ്റെ അറ്റത്തായിട്ട് നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വയറിൻ്റെ കണക്ഷനും കൊടുത്തിട്ടുണ്ട്. വെള്ളം നല്ലോണം തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.